ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ പ്രിപ്പറേഷൻ ഏതുവരെയായി? എക്സാം ഡേറ്റ് വന്നു, സിലബസ് വന്നു, ആകെ 5 സബ്ജക്റ്റുകൾ, +1 +2 സ്കൂൾ ടെക്സ്റ്റിനെ ബേസ് ചെയ്തുള്ള 5 സബ്ജക്റ്റുകൾ, അതിലെ ടോപ്പിക്ക്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ എക്സാമിനുള്ളൂ. ഇനി ഈ സമയത്ത് നമുക്ക് വേണ്ടത് ഏറ്റവും മികച്ച ഒരു സ്മാർട്ട് പ്രിപ്പറേഷനാണ്. അതായത് സിലബസിലെ അപ്രധാനമായ ടോപ്പിക്കുകൾ പഠിച്ച് നമ്മുടെ സമയം കളയുക അല്ല വേണ്ടത്, മറിച്ച് എന്താണ് ആവശ്യമുള്ളത് മാത്രം എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്ന മേഖലകൾ എന്ത് ചെയ്യുക, തിരിച്ചറിയാം. അതിനു വേണ്ടിയിട്ടുള്ള സ്മാർട്ട് പ്രിപ്പറേഷൻ. ഇതിനു വേണ്ടിയിട്ട് ഈ ഒക്ടോബർ 3 നമ്മൾ ഡയറി ഫാം ഇൻസ്ട്രക്ടറുടെ 9ാമത്തെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഏതാണ്ട് 200+ അവേഴ്സിന്റെ ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസ്സുകൾ, കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ്, എല്ലാ മെറ്റീരിയൽസ്, എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, എല്ലാ മോക്ക് ക്വസ്റ്റ്യൻസ്, അങ്ങനെ എല്ലാമായിട്ട് നമ്മൾ ഈ ഒക്ടോബർ 3 സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ബാച്ചിന്റെ ലിങ്ക് കിടപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക, പ്രിപ്പറേഷൻ ഒക്കെ സൂപ്പറായിട്ട് കൊണ്ടുപോവുക. നമുക്ക് ക്ലാസ്സിൽ കാണാം.